ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ഫുൾ ഡേ ഹാപ്പി ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് ഇരിക്കണമെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുഖ്യം വെയിലേ. അത് കണവണ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അല്ല, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട് നാവിന് സ്വാദ് പകരുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അതാണെങ്കിൽ പിന്നെ അന്നത്തെ ഡേ പിന്നെ പറയേ വേണ്ട, ഹാപ്പി ആയിരിക്കും, എനർജി ആയിരിക്കും. അപ്പോൾ വെറുതെ മലക്കറി കഷ്ണങ്ങൾ വെട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സാമ്പാറല്ല കേട്ടോ, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ായിട്ട് നല്ല ടേസ്റ്റി ഉള്ളൊരു സാമ്പാറിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഏതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോ ലൈക്ക് ചെയ്യാനും. അപ്പോൾ ഈ കുക്കറിലാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് തോരൻപരിപ്പ് എടുത്തിട്ട് അതിന് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തോരൻപരിപ്പിന് ചെറിയൊരു വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാനിത് ഫസ്റ്റ് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നത്. വേവ് കുറഞ്ഞ പരിപ്പാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് വിസിൽ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേവിനനുസരിച്ച് വിസിൽ ഏൽപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മലക്കറി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, 2 തക്കാളി, 2 മുളക്, ഒരു ചെറിയ സൈസ് സവാള, ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി വാഷ് ചെയ്തിട്ട് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് വെന്ത് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേവ് കുറഞ്ഞ പരിപ്പാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് വിസിൽ കേൾപ്പിച്ചാൽ മാത്രം മതി. സിമ്പിളാണ്, അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കൊഴുന്നിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വേവാൻ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വിസിൽ ഏൽപ്പിക്കുന്നുണ്ട്. 3 വിസിൽ മാത്രം മതി, എല്ലാം കൂടി വെന്ത് കിട്ടും. അപ്പോൾ അധികം വേവേണ്ട കഷ്ണമൊക്കെ അതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ 2 വിസിൽ മതി. ഇവിടെ മക്കൾക്ക് കഷ്ണം പറക്കി കഴിക്കാനുള്ള മടിയുണ്ട്, ഞാൻ കുറച്ചധികം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിസിലൊക്കെ ഇട്ടു. ഇനി അതൊന്ന് തണുക്കാൻ വയ്ക്കണം. അപ്പോൾ തണുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിക്കണം. ഈ തിളയ്ക്കുന്ന സമയം കൊണ്ട് ഒരു ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിന് പുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത്, അതായത് ഒന്ന് പുളി വെള്ളം പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റായിട്ട് പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷേ നമ്മുടെ കഷ്ണങ്ങൾ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആവശ്യത്തിനുള്ള പൊടികൾ അതിൽ മാത്രം ചേർത്താൽ മതി. ഒരുപാട് പൊടിയൊന്നും വേണ്ട. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് ആവശ്യത്തിന് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് കായം കൂടി ചേർത്തു, മിക്സ് ചെയ്തു. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു, നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ കടുക് വറ പരിപാടിയും കൂടെ അങ്ങ് നടത്തിക്കഴിഞ്ഞാണ്ടല്ലോ സാമ്പാർ റെഡി. കാപ്പിക്കും ഉച്ചയ്ക്ക് ചോറിനും ഒക്കെ ബെസ്റ്റ് സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റുമാണ്. നല്ല കായത്തിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും. ടാറ്റാ.